ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഓപ്പറേറ്റേഴ്സാണ്, ജാവയിലെ ഓപ്പറേറ്റേഴ്സ്. അപ്പോൾ ഓപ്പറേറ്റർ ഈസ് എ സിമ്പിൾ ദാറ്റ് ടെൽസ് ദി കമ്പ്യൂട്ടർ ടു പെർഫോം സെർട്ടൻ മാത്തമാറ്റിക്കൽ ഓർ ലോജിക്കൽ മാനിപ്പുലേഷൻ. മാത്തമാറ്റിക്കലോ അല്ലെങ്കിൽ ലോജിക്കലോ ഓപ്പറേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടിയുള്ള സിമ്പിൾസിനാണ് എന്ത് പറയുക, ഓപ്പറേറ്റർ എന്ന് പറയാം. ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, സിമ്പിൾസാണ്. എന്താണ് മാത്തമാറ്റിക്കലോ അല്ലെങ്കിൽ ലോജിക്കൽ ഓപ്പറേഷനൊക്കെ പെർഫോം ചെയ്യാനുള്ള സിമ്പിൾസിനാണ് എന്ത് പറയുക, ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുക. നമ്മളിപ്പോൾ ഒരു എക്സ്പ്രഷൻ എടുക്കുക, ഇപ്പം എക്സ് പ്ലസ് വൈ ആണെങ്കിൽ ഇതിലെന്തുണ്ടാവും, രണ്ട് ഓപ്പറൻസ് ഉണ്ടാവും, ഒരു ഓപ്പറേറ്റർ ഉണ്ടാവും. ഇതാണ് എന്ത്, സിമ്പിൾ. അപ്പം ഈ ഒരു ഓപ്പറേഷൻ ടോട്ടൽ, ഈ ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിമ്പിളിനാണ് എന്ത് പറയുക, ഓപ്പറേറ്റർ എന്ന് പറയാം. അപ്പം മാത്തമാറ്റിക്കലോ അല്ലെങ്കിൽ ലോജിക്കലോ ഓപ്പറേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിമ്പിൾസിനാണ് എന്ത് പറയാം, ഓപ്പറേറ്റർ എന്ന് പറയാം. ജാവയിൽ കുറേ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, അരിത്തമാറ്റിക് ഓപ്പറേറ്റർ, റിലേഷണൽ ഓപ്പറേറ്റർ, ലോജിക്കൽ ഓപ്പറേറ്റർ, അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ, ഇൻക്രിമെൻ്റ് ആൻഡ് ഡിക്രിമെൻ്റ് ഓപ്പറേറ്റർ, കണ്ടീഷണൽ ഓപ്പറേറ്റർ, ബിറ്റ് വൈസ് ഓപ്പറേറ്റർ, സ്പെഷ്യൽ ഓപ്പറേറ്റർ. നമുക്ക് ഓരോന്ന് എന്താണെന്ന് നോക്കാം. ആദ്യം അരിത്തമാറ്റിക് ഓപ്പറേറ്റർ. അപ്പം അരിത്തമാറ്റിക് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സിമ്പിൾസാണെന്ത്, അരിത്തമാറ്റിക് ഓപ്പറേറ്റർ. അപ്പോൾ നമുക്കറിയാം അഡീഷന് വേണ്ടി നമ്മൾ പ്ലസ് ഉപയോഗിക്കും, അഡീഷൻ അല്ലെങ്കിൽ യൂണറി പ്ലസ്സിന് വേണ്ടി എന്തുപയോഗിക്കും, പ്ലസ് ആണ് ഉപയോഗിക്കുക. സബ്സ്ട്രാക്ഷൻ അല്ലെങ്കിൽ യൂണറി മൈനസിന് എന്തുപയോഗിക്കും, മൈനസ് ഉപയോഗിക്കും. പിന്നെ എന്തെങ്കിലും ഗുണിക്കാൻ, മൾട്ടിപ്ലിക്കേഷന് എന്ത് ഉപയോഗിക്കും, ഇൻറ്റു സിമ്പിൾ ഉപയോഗിക്കും. പിന്നെ ഹരിക്കാൻ, ഡിവിഷന് വേണ്ടി എന്തുപയോഗിക്കും, സ്ലാഷ് ഉപയോഗിക്കും. പിന്നെ റിമൈൻഡർ കിട്ടാൻ, നമുക്ക് ശിഷ്ടം കിട്ടാൻ മോഡുലസ് ഡിവിഷൻ ഉപയോഗിക്കും, അതിന് പെർസെൻറ്റേജ് തന്നെ സിമ്പിളാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് അരിത്തമാറ്റിക് ഓപ്പറേറ്റർ. എന്തെങ്കിലും അരിത്തമാറ്റിക് ഓപ്പറേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിമ്പിൾസിനാണ് എന്ത് പറയുക, അരിത്തമാറ്റിക് ഓപ്പറേറ്റർ എന്ന് പറയുക. പ്ലസ്, മൈനസ്, ഇൻറ്റു, സ്ലാഷ്, പിന്നെ മോഡ്. നമുക്ക് റിലേഷണൽ ഓപ്പറേറ്റേഴ്സ് ഒന്ന് നോക്കാം. നമ്മളെന്തെങ്കിലും വാല്യൂസ് കമ്പയർ ഒക്കെ ചെയ്യുമ്പോഴാണ് എന്ത്, റിലേഷണൽ ഓപ്പറേറ്റേഴ്സ് ഉപയോഗിക്കാം. ഇപ്പോൾ ലെസ് ദാൻ ആണോ നോക്കുക, ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആണോ നോക്കുക, ഗ്രേറ്റർ ദാൻ ആണോ നോക്കുക, ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആണോ നോക്കുക, ഈക്വൽ ആണോ നോക്കുക, അല്ലെങ്കിൽ നോട്ട് ഈക്വൽ ആണോ നോക്കുക. ഇതാണെന്ത്, റിലേഷണൽ ഓപ്പറേറ്റേഴ്സ്. ലെസ് ദാൻ ഓർ ഈക്വൽ ടു, ഗ്രേറ്റർ ദാൻ, ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു, ഈക്വൽ ടു, അല്ലെങ്കിൽ നോട്ട് ഈക്വൽ ടു, ഇതൊക്കെയാണ് റിലേഷണൽ ഓപ്പറേറ്റേഴ്സായിട്ട് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. ഇനി ലോജിക്കൽ ഓപ്പറേറ്റേഴ്സ് എന്താ നോക്കാം. ലോജിക്കൽ ആൻഡ് ഉണ്ട്, ലോജിക്കൽ ഓർ ഉണ്ട്, ലോജിക്കൽ നോട്ട് ഉണ്ട്. ലോജിക്കൽ ഓപ്പറേറ്റർ നമ്മളിപ്പോൾ ഇപ്പം ട്രൂത്ത് ടേബിൾ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കണ്ടല്ലോ. ഇപ്പം വണ്ണും വണ്ണും, ഇപ്പോൾ ലോജിക്കൽ ആൻഡ് വരുമ്പോൾ എന്താണ്, വണ്ണാണ്. വണ്ണും സീറോ വരുമ്പോൾ ആൻഡ് വരുമ്പോൾ എന്താണ്, സീറോ. സീറോയും സീറോ വരുമ്പോൾ സീറോ. അങ്ങനെ ലോജിക്കൽ ആൻഡ്, ലോജിക്കൽ ഓർ നോക്കണ്ടല്ലോ. ലോജിക്കൽ ഓറൊക്കെ വരുമ്പോൾ ഇപ്പോൾ വണ്ണും വണ്ണും ആണെങ്കിലും വണ്ണ്, വണ്ണും സീറോ ആണെങ്കിലും വണ്ണ്, സീറോയും വണ്ണാണെങ്കിലും വണ്ണ്, സീറോ സീറോ ആകുമ്പോൾ മാത്രം സീറോ. അതുപോലെ തന്നെ ലോജിക്കൽ ആൻഡിൻ്റെ കേസിൽ വണ്ണും സീറോ ആണെങ്കിൽ സീറോ, സീറോയും വണ്ണും ആണെങ്കിലും സീറോ, സീറോയും സീറോ ആണെങ്കിലും സീറോ, വണ്ണും വണ്ണാണ് വരുമ്പോൾ മാത്രം വണ്ണ്. പിന്നെ നോട്ടാകുമ്പം സീറോ ആണെങ്കിൽ എൻ്റെ നോട്ട് വണ്ണ്, വണ്ണാണെങ്കിൽ നോട്ട് സീറോ. ഇത് നമ്മൾ ഇവിടെ അടുത്ത ഓപ്പറേറ്ററാണ് അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ. ഈ അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിക്കുക എന്തെങ്കിലും വാല്യൂ, എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്തിട്ട് മറ്റൊരു വേരിയബിളിലേക്ക് അസൈൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിൽ പ്ലസ് ഈക്വൽ ടു ഉണ്ട്, മൈനസ് ഈക്വൽ ടു, ഇൻറ്റു ഈക്വൽ ടു, സ്ലാഷ് ഈക്വൽ ടു, മോഡുലസ് ഈക്വൽ ടു, ആംബർസൻ ഈക്വൽ ടു, നോട്ട് ഈക്വൽ ടു, പിന്നെ ഷിഫ്റ്റ് ലെഫ്റ്റ് ഷിഫ്റ്റ്, റൈറ്റ് ഷിഫ്റ്റ് ഈക്വൽ ടു, ഇതൊക്കെയാണ് അസൈൻമെൻറ്റ് ഓപ്പറേറ്ററിൽ വരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ജസ്റ്റ് നോക്കാം. എന്തെങ്കിലും ഒരു വാല്യൂ ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ മറ്റൊരു വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യാം. ഇപ്പോൾ ഇവിടെ പ്ലസ് ഈക്വൽ ടു, അപ്പോൾ അതിന് നമ്മൾ പ്രോഗ്രാം ചെയ്ത ഓപ്പറൻറ്റ് വണ്ണ് പ്ലസ് ഓർ ഈക്വൽ ടു ഓപ്പറൻറ്റ് ടു. അത് ശരിക്കും പറഞ്ഞാൽ ഓപ്പറൻറ്റ് വൺ ഈക്വൽ ടു ഓപ്പറൻറ്റ് വൺ പ്ലസ് ഓപ്പറൻറ്റ് ടു. നമുക്കൊരു എക്സാമ്പിൾ എടുത്ത് നോക്കാം. അപ്പം ഇതാണ് ശരിക്കും ഈ ഈക്വൽ അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിച്ച് രീതിയിൽ നമ്മൾ എഴുതുക. അപ്പോൾ ഓപ്പറൻറ്റ് വണ് നമുക്ക് എക്സ് ആക്കി എടുക്കാം, എക്സ് ഈക്വൽ ടു ഓപ്പറൻറ്റ് വൺ പ്ലസ് ഓപ്പറൻറ്റ് ടു. ഓപ്പറൻറ്റ് വൺ എന്താ, എക്സ് തന്നെ, പ്ലസ് ഓപ്പറൻറ്റ് ടു എന്താ, വൈ. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, എക്സ് ഈക്വൽ ടു എക്സ് പ്ലസ് വൈ എന്ന് ചെയ്യുക.
ഇങ്ങനെയാണ് ഈ ഇതിൻ്റെ ഇക്വാലൻറ്റ്. ഓപ്പറൻറ്റ് വൺ ഈക്വൽ ടു ഓപ്പറൻറ്റ് വൺ പ്ലസ് ഓപ്പറൻറ്റ് വണ്ണ് ഓപ്പറൻറ്റ് വണ്ണ് ഓപ്പറൻറ്റ് ടു. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് നമ്മളൊരു എക്സ്പ്രഷൻ എഴുതുക. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഷോർട്ടാക്കി എഴുതുക. അതിനാണ് ഈ അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിക്കുക. അപ്പോൾ ഈ എക്സ് ഈക്വൽ ടു എക്സ്പ്രസ് വൈ എഴുതിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ഓപ്പറൻറ്റ് വൺ പ്ലസ് ഓർ ഈക്വൽ ടു ഓപ്പറൻറ്റ് ടു എന്ന് എഴുതാം. അതായത് എക്സ് പ്ലസ് ഓർ ഈക്വൽ ടു എക്സ് പ്ലസ് ഓർ ഈക്വൽ ടു എന്ത് ചെയ്താൽ വൈ എന്ന് ചെയ്താൽ. അതായത് ഇവിടെ ഒരു പൊസിഷൻ, രണ്ട് പൊസിഷൻ, മൂന്ന് പൊസിഷൻ, നാല് പൊസിഷൻ, അഞ്ച് പൊസിഷൻ. ഇവിടെ എത്ര വേണം, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഇവിടെ അഞ്ച് പൊസിഷൻ വേണ്ടേ, അപ്പോൾ അഞ്ച് മെമ്മറി ഏരിയ വേണം. ഇവിടെ എന്ത് വേണ്ട, ഇവിടെ അഞ്ച് മെമ്മറി ഏരിയ വേണ്ട, ഇവിടെ നാല് മെമ്മറി ഏരിയ മതി. ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒരു പൊസിഷനെ കുറയ്ക്കാം. അപ്പോൾ ഇതിനാണെന്ത് അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിക്കുക. നമ്മളൊരു എക്സ്പ്രഷനെ എഴുതി അതിന് ഈ ഒരു ഓപ്പറേഷൻ കാൽക്കുലേറ്റ് ചെയ്ത് മറ്റൊരു വാല്യൂക്ക് അസൈൻ ചെയ്യാനാണ് എന്ത് ഉപയോഗിക്കുന്നത്, അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിക്കുന്നത്. അങ്ങനെ എഴുതുമ്പോൾ മെമ്മറി കൂടും, ഇത് എഴുതുമ്പോൾ എന്താവും, മെമ്മറി വീണ്ടും കുറഞ്ഞു. അതൊന്നുകൂടി ഈ എക്സ് ഈക്വൽ ടു എക്സ് പ്ലസ് വൈ എന്നുള്ളത് എന്തായി, ഒന്നുകൂടി ഷോർട്ടായി, എക്സ് പ്ലസ് ഓർ ഈക്വൽ ടു വൈ എന്നായി. ഇതേപോലെ തന്നെ എല്ലാം ഇതാ എന്ത്, ഇപ്പം എക്സ് ഈക്വൽ ടു എക്സ് മൈനസ് വൈ ചെയ്താൽ രണ്ടാമത്തത്. അപ്പോൾ അതിനെന്ത് ചെയ്താൽ നമുക്ക് എക്സ് മൈനസ് ഈക്വൽ ടു വൈ ചെയ്താൽ, അങ്ങനെ ഓരോന്ന് ഇൻറ്റു ചെയ്താൽ ഈ ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് ഇൻറ്റു ആക്കി കൊടുക്കുക, ഇവിടെ സ്ലാഷ് ആക്കി കൊടുക്കുക, ഇവിടെ മോഡാക്കി കൊടുക്കുക, ഇവിടെ ആമ്പർസൈൻ ആക്കി കൊടുക്കുക, നോട്ട് ഈക്വൽ ടു ആക്കി കൊടുക്കുക, പിന്നെ ലെഫ്റ്റ് ഷിഫ്റ്റ്, റൈറ്റ് ഷിഫ്റ്റ്, ഡബിൾ ഷിഫ്റ്റ്, അങ്ങനെ എന്തും ആക്കി കൊടുക്കുക. ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ വർക്ക് ചെയ്യുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്ത് അതൊരു പർട്ടിക്കുലർ വേരിയബിളിലേക്ക് അസൈൻ ചെയ്യാനാണ് എന്ത് ഉപയോഗിക്കുന്നത്, അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിക്കുന്നത്. അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, മെമ്മറി ഏരിയ വളരെ ലാഭിക്കാൻ പറ്റും. അടുത്ത ഓപ്പറേറ്ററാണ് ഇൻക്രിമെൻ്റ് ആൻഡ് ഡിക്രിമെൻ്റ് ഓപ്പറേറ്റർ. എന്നാൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ഓപ്പറേറ്ററാണ്. കാരണം നമ്മൾ അധിക പ്രോഗ്രാമിൽ എന്ത് ഉപയോഗിക്കുന്നുണ്ട്, ഈ ഓപ്പറേറ്റേഴ്സിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇൻക്രിമെൻ്റ് ആൻഡ് ഡിക്രിമെൻ്റ് ഓപ്പറേറ്റർ എന്ന് നോക്കാം. ദി ഓപ്പറേറ്റർ പ്ലസ് പ്ലസ് ആഡ്സ് വൺ ടു ഇറ്റ്സ് ഓപ്പറൻറ്റ് ആൻഡ് മൈനസ് മൈനസ് സബ്സ്ട്രാക്ട്സ് വൺ. അതായത് പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞ ഒരു ഓപ്പറേറ്റർ കൊടുക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യും, ഒരു വാല്യൂ ഇൻക്രിമെൻറ്റ് ചെയ്യുക. ഇപ്പം മൈനസ് മൈനസ് കൊടുക്കുകയാണെന്ത് ചെയ്യും, ഒരു വാല്യൂ ഡിക്രിമെൻറ്റ് ചെയ്യും. അതാണ് പറയുന്നത് ഓപ്പറേറ്റർ പ്ലസ് പ്ലസ് ആഡ്സ് വൺ ഇറ്റ്സ് ടു ഇറ്റ്സ് ഓപ്പറൻറ്റ് ആൻഡ് മൈനസ് മൈനസ് സബ്സ്ട്രാക്ട് വൺ. ഇൻ അതർ വേർഡ്സ് എ ഈക്വൽ ടു എ പ്ലസ് വൺ. അതായത് ഈ സെയിം ആസ് പ്ലസ് പ്ലസ് എ ഓർ എ പ്ലസ് പ്ലസ്. എ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാലും പ്ലസ് പ്ലസ് എ എന്ന് പറഞ്ഞാലും സെയിമാണ്. അതുപോലെ തന്നെ ഈ മൈനസ് മൈനസ് എ എന്ന് പറഞ്ഞാലും എ മൈനസ് മൈനസ് എന്ന് പറഞ്ഞാലും മൈനസ് മൈനസ് എ എന്ന് പറഞ്ഞാലും സെയിമാണ്. എന്താണ് എ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാലും പ്ലസ് പ്ലസ് എ എന്ന് പറഞ്ഞാലും സെയിമാണ്. അതുപോലെ തന്നെ മൈനസ് മൈനസ് എ എന്ന് പറഞ്ഞാലും എ മൈനസ് മൈനസ് എ എന്ന് പറഞ്ഞാലും സെയിമാണ്. എന്ത് കേസിൽ, ഇവിടെ ഒരു കണ്ടീഷൻ്റെ അസൈൻമെൻ്റ് ഒന്നും നടക്കുന്നില്ലെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സാധാ ഫോർ ലൂപ്പ് എഴുതുകയാണെങ്കിൽ ഫോർ പൈ ഈക്വൽ ടു വൺ, ഐ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ടെൻ, ദെൻ നമ്മൾ പ്ലസ് പ്ലസ് ഐ എന്നോ അല്ലെങ്കിൽ ഐ പ്ലസ് പ്ലസ് എന്നോ എഴുതും അല്ലേ മൂന്നാമത്തേതിൽ. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഇതിൻ്റെ വാല്യൂ എന്തിലേക്കും അസൈൻ ചെയ്ത് കൊടുക്കില്ല, അതിങ്ങനെ അവിടെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഐ പ്ലസ് പ്ലസ് എന്ന് എന്ത് ചെയ്യാണ് അല്ലെ പ്ലസ് പ്ലസ് ഐ എന്നോ അങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ് ഈ മൂന്നാമത്തെ ഭാഗത്ത് അല്ലേ. അത് നമ്മൾ വേറെ വേരിയബിളിലേക്ക് അസൈൻ ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ എക്സ് ഈക്വൽ ടു ഐ പ്ലസ് പ്ലസ് എന്നല്ലല്ല നമ്മൾ കൊടുക്കുന്നത്, സാധാ സിമ്പിളാക്കിയല്ലേ കൊടുക്കുന്നത്. അങ്ങനെ ഫ്രീ ആക്കി കൊടുക്കുന്ന സംഭവത്തിൽ അസൈൻമെൻ്റ് ഒന്നും നടക്കുന്നില്ലെങ്കിൽ പ്ലസ് പ്ലസ്സും എ പ്ലസ് പ്ലസ്സും എന്താണ് സെയിമാണ്. എന്താണ് അസൈൻമെൻ്റ് പർപ്പസ് ഒന്നും നടക്കുന്നില്ലെങ്കിൽ, അതാ സാധാ ഫ്രീ ആക്കി കിടക്കുകയാണെങ്കിൽ എ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാലും പ്ലസ് പ്ലസ് എ എന്ന് പറഞ്ഞാൽ എന്താണ് സെയിമാണ്. അതുപോലെ തന്നെ എ മൈനസ് മൈനസ് എന്ന് പറഞ്ഞാലും മൈനസ് മൈനസ് എ എന്ന് പറഞ്ഞാലും സെയിമാണ്. ഈ എ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓപ്പറേറ്റർ ഈ ഒരു വേരിയബിളിന് ശേഷമല്ലേ വരുന്നത്, അതുകൊണ്ട് എന്താണ് ഇതിനെ പോസ്റ്റ് ഓപ്പറേറ്റർ, പോസ്റ്റ് ഇൻക്രിമെൻ്റ് ഓപ്പറേറ്റർ എന്നാണ് പറയാം. എന്നാൽ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് പ്രീ ആണ്, ഏത് നമ്മളെ വേരിയബിളിൻ്റെ മുന്നാണ്. അപ്പം ഇത് പ്രീ ഇൻക്രിമെൻ്റ് ഓപ്പറേറ്റർ എന്ന് പറയും, ഇതിനെ പോസ്റ്റ് ഇൻക്രിമെൻ്റ് ഓപ്പറേറ്റർ എന്ന് പറയും. വേരിയബിളിന് മുമ്പാണ് നമ്മൾ ഓപ്പറേറ്റർ. അവിടെ നമ്മൾ പഠിക്കുന്നത് ഇപ്പോൾ ഓപ്പറേറ്റേഴ്സ് എന്നൊരു ചാപ്റ്റർ അല്ലേ. അപ്പോൾ ഈ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഇത്
എന്തിനാണ് ഈ ഓപ്പറേറ്ററുകളാണ് ഇമ്പോർട്ടൻ്റ്. അപ്പം വേരിയബിളിൻ്റെ മുൻപ്, അതായത് ഈ ഓപ്പറൻറ്റിൻ്റെ മുൻപ് ഓപ്പറേറ്റർ വരികയാണെങ്കിൽ അത് പ്രീ ഇൻക്രിമെൻറ്റ് ഓപ്പറേറ്റർ. ഓപ്പറൻറ്റിന് ശേഷമാണ് ഓപ്പറേറ്റർ വരുന്നതെങ്കിൽ പോസ്റ്റ് ഇൻക്രിമെൻറ്റ്. പ്രീ എന്ന് പറഞ്ഞാലും പോസ്റ്റ് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെയാണ്. എന്ത് ഇപ്പം എ മൈനസ് മൈനസ് എന്ന് എന്താണ്? അത് പോസ്റ്റ് ഡിക്രിമെൻറ്റ്. മൈനസ് മൈനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പ്രീ ഡിക്രിമെൻറ്റ്. നമ്മൾ ലോജിക്കൽ ഓപ്പറേറ്റേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. ലോജിക്കൽ ഓപ്പറേറ്ററിൽ ലോജിക്കൽ ആൻഡ്, ലോജിക്കൽ ഓർ, ലോജിക്കൽ നോട്ട് ഇതൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പം ഈ ലോജിക്കൽ ആൻഡ് പെർഫോം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീ സ്റ്റേറ്റ്മെൻ്റ് എടുത്ത് എക്സ് ലോജിക്കൽ ആൻഡ് വൈ. സിസ്റ്റം ഡോട്ട് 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 പ്രിൻ്റ് ഫാൾസ്. നമ്മൾ കണ്ട എക്സാമ്പിൾ തന്നെ വെറുതെ എന്ന് പറയാമല്ലോ. അപ്പം നമ്മളിപ്പോൾ ലോജിക്കൽ ആൻഡ് എടുക്കുകയാണെങ്കിൽ എന്തായി? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫാൾസായി കഴിഞ്ഞാൽ എന്താ റിസൾട്ട്? ഫാൾസ് ആവും. എന്നാൽ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ, ഇപ്പോൾ എക്സ് സ്റ്റേറ്റ്മെൻറ്റും വൈ സ്റ്റേറ്റ്മെൻറ്റും ട്രൂ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ലോജിക്കൽ ആൻഡിൻ്റെ കേസിൽ എന്തല്ലോ സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ ആവുള്ളൂ. അപ്പം അത് നമ്മൾ കണ്ടു കഴിഞ്ഞ്, അതാകുമ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ബേസിലാണ് അല്ലേ. ഈ രണ്ടും ലോജിക്കൽ ആൻഡും ലോജിക്കൽ ഓറും ലോജിക്കൽ നോട്ടൊക്കെ എന്തിൻ്റെ ബേസിലാണ്? സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ബേസിലാണ് വർക്ക് ചെയ്തത്. എന്നാൽ ഇവിടെ പേര് നോക്ക്, ബിറ്റ് വൈസ് ഓപ്പറേറ്റേഴ്സ് ആണ്. ബിറ്റ് വൈസ് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാം ബിറ്റിൻ്റെ ഫോമിലാണ് ചെയ്യുക. ഇപ്പം ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ 35 എന്ന നമ്പർ ഉണ്ട് വെച്ചോ, അങ്ങനെ കറസ്പോണ്ടിങ് ഒരു ബൈനറി നമ്പർ ഉണ്ടാവും. ബൈനറി നമ്പർ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെയാണെന്ന് വിചാരിക്കുക, 1 0 1 1 1 1 എങ്കിൽ ബിറ്റ് വൈസ് ഓപ്പറേഷൻ പെർഫോം ചെയ്യുക. ഈ ഒരു ബിറ്റ് കൺസിഡർ ചെയ്തിട്ടാ, അല്ലാതെ ഈ ഒരു 35 കൺസിഡർ ചെയ്തിട്ടില്ല. അതിനെ കറസ്പോണ്ടിങ് ബിറ്റിലേക്ക് മാറ്റും, എന്നിട്ടാണ് എന്ത് ചെയ്യുക, ഓപ്പറേഷൻ പെർഫോം ചെയ്യുക. അപ്പം ആൻഡ് ഉണ്ടല്ലോ, ആൻഡ് എന്താ? നമ്മൾ സാധാ ആൻഡ് തന്നെ, ആൻഡ് ഗേറ്റിൻ്റെ അതേ ട്രൂത്ത് ടേബിൾ തന്നെ. എന്താണ് ആൻഡ് ആകുമ്പം? 0 0 1 1 0 1 0 1 ആൻഡ് ചെയ്യുമ്പോൾ എന്താവും? 0 0 ആൻഡ് ചെയ്താൽ 0 0 വണ്ണും ആൻഡ് ചെയ്താൽ 0 1 0 ചെയ്താൽ 0 1 1 ചെയ്താൽ 1. ഇതാണ് എന്ത്? ആൻഡിൻ്റെ ട്രൂത്ത് ടേബിൾ. അപ്പം നമ്മളിപ്പോൾ ബിറ്റ് വൈസ് ആൻഡ് പെർഫോം ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു നമ്പർ ഉണ്ടായിരിക്കുക, ഇപ്പോൾ 15. അതിന് കറസ്പോണ്ടിങ് ബിറ്റ് കറക്റ്റായിട്ടല്ല ഇന്ന് ഒരു ഗസ് ചെയ്തത്, എന്തോ ഒരു വാല്യൂ ഇതാണ്, 1 1 0 0 1. ഇനി ഇപ്പോൾ വേറെ നമ്പർ 16. ഇപ്പോൾ 0 1 1 1 0 ആണെങ്കിൽ എന്ത് ചെയ്യും? അതിനെ ബിറ്റ് വൈസ് ഓപ്പറേഷൻ പെർഫോം ചെയ്യും. ബിറ്റ് വൈസ് ഓപ്പറേഷൻ പെർഫോം ചെയ്യുമ്പോൾ ഞാൻ 1 0 എന്താ അവിടെ നോക്കുക, 1 0 അപ്പം 0 1 1 1 0 0 1 0 1 0 1 0 1 0 ഇതാണെന്ത്? അപ്പം ഇതിന് കറസ്പോണ്ടിങ് ഇപ്പം 15 16 ബിറ്റ് ചെയ്ത് ചിലപ്പോൾ എന്തൊരു വാല്യൂ കിട്ടും. തൽക്കാലം നമുക്കിപ്പോൾ ഒരു 38 എന്നൊക്കെ എടുത്തേക്കുക. അപ്പം ഇങ്ങനെ ഈ ഒരു വാല്യൂ ആയിരിക്കും എന്ത്, ഇതിന് കറസ്പോണ്ടിങ് വാല്യൂ ആണ് നമുക്ക് കിട്ടുക. അപ്പം നമുക്ക് 15 ബൈനറി എടുത്ത്, 16 ബൈനറി എടുത്ത്, എന്നിട്ട് എന്ത് ചെയ്യും, അതിനെ ആൻഡ് ചെയ്യും. ആൻഡ് ചെയ്താൽ ഒരു വാല്യൂ ഉണ്ടാവുമല്ലോ, ആ വാല്യൂ ചിലപ്പോൾ ആ വാല്യൂൻ്റെ വാല്യൂ ഇരിക്കുന്നത് ഇപ്പോൾ 38. നമുക്ക് പറയട്ടെ ഈ ബിറ്റിനെ നോക്കി എന്താണ് വാല്യൂ, ആ വാല്യൂ ഈ ഒരു വാല്യൂ ഈ ഒരു ബിറ്റിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇൻറ്റീജർ വാല്യൂ ആയിരിക്കുന്നത് നമുക്ക് തരിക. അപ്പം ബിറ്റ് വൈസ് ആൻഡ് എങ്ങനെയാണ് പെർഫോം ചെയ്യുക? ഇതേപോലെ തന്നെ എന്ത് ചെയ്യും, ഓർ പെർഫോം ചെയ്യും. ഓറിൻ്റെ ട്രൂത്ത് ടേബിൾ എന്ത്, ഇനി ഓർ നമുക്ക് 0 0 1 1 0 1 0 1 എടുത്താൽ ഓർ എന്താണ്, 0 0 0 ആണ്, 0 1 1 ആണ്, 1 0 1 ആണ്, 1 1 1 ആണ്. അപ്പോൾ ആകെ 0 0 വന്നാൽ മാത്രം എന്ത് ചെയ്യുള്ളൂ, ഓറിൻ്റെ കേസിൽ 0 വരുന്നുള്ളൂ. ഇതേപോലെ നമ്പറിന് എടുക്കുക, അപ്പോൾ 15 25 എടുക്കുകയാണെങ്കിൽ 15 കറസ്പോണ്ടിങ് ബൈനറി ഉണ്ടാവും, 25 ബൈനറി ഉണ്ടാവും. ഇതേപോലത്തെ എന്ത് ചെയ്യുക, ഓപ്പറേഷൻ പെർഫോം ചെയ്യുക. എക്സോർ എന്ന് പറഞ്ഞാൽ എന്താണ്?
എക്സോറിപ്പം എക്സോർ ബി ചെയ്താൽ എന്താ എ കോംപ്ലിമെൻറ്റ് ബി പ്ലസ് എ ബി കോംപ്ലിമെൻറ്റ് ഈ ഓപ്പറേഷൻ ആയിരിക്കും എന്ത് പെർഫോം ചെയ്യുക. അപ്പോൾ ഇതിൽ എ എടുക്കണം, രണ്ടാമത്തെ ബി എ കോംപ്ലിമെൻറ്റ് ചെയ്യണം, ബി എടുക്കണം, എ എടുക്കണം, പിന്നെ ബി കോംപ്ലിമെൻ്റ് എടുക്കണം. ഇങ്ങനെ ആദ്യം ഈ ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്യണം, ദെൻ ഈ ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്യണം, ദെൻ ഇത് രണ്ടും കൂടെ സം ചെയ്യണം. അങ്ങനെ എ എക്സോർ ബി ചെയ്യുക, അതാണ് ബിറ്റ് വൈസ് എക്സോർ. പിന്നെ കോംപ്ലിമെൻ്റ് ചെയ്യുക. കോംപ്ലിമെൻ്റ് ചെയ്യുക എന്താ, ഇപ്പോൾ 1 0 1 ആണ് കോംപ്ലിമെൻ്റ് ചെയ്താൽ 0 1 0, അങ്ങനെ 1 0 ആവും 0 1 ആവും, 1 0 ആവും 0 1 ആവും, അങ്ങനെയാണ് കോംപ്ലിമെൻ്റ് ചെയ്യുക എന്നാൽ. ഇതൊക്കെ നമ്മൾ സി ഒയിൽ വിശദമായി പഠിക്കേണ്ടത്. ഇതേ ഓപ്പറേഷൻ തന്നെ, ഒരു മാറ്റമില്ല. നമുക്ക് ഇതിൻ്റെ ഓപ്പറേറ്ററിലെ അവസാന ഓപ്പറേറ്ററാണ് കണ്ടീഷണൽ ഓപ്പറേറ്റർ. ഒരു ക്യാരക്ടർ പെയറിനാണ് എന്താ പറയുക, ടേർണറി ഓപ്പറേറ്റർ. ആ ക്യാരക്ടർ പെയറിൻ്റെ സിമ്പിൾസ് ക്വസ്റ്റ്യൻ വേർഡ് കോളനാണ്. അപ്പോൾ അതിനാണ് എന്ത് പറയുക, കണ്ടീഷൻ ഓപ്പറേറ്റർ. അല്ല, അതിന് വേറെ പറയുന്ന മറ്റൊരു പേര് ടേർണറി ഓപ്പറേറ്റർ എന്ന് പറയും. കണ്ടീഷണൽ ഓപ്പറേറ്റർ അല്ലെങ്കിൽ ടേർണറി ഓപ്പറേറ്റർ. ഈ ഒരു ക്യാരക്ടർ പെയറിൻ്റെല്ലോ ക്വസ്റ്റ്യൻ മാർക്ക് കോളൻ, ഇതിനാണ് എന്ത് പറയുക, കണ്ടീഷണൽ ഓപ്പറേറ്റർ അല്ലെങ്കിൽ ക്യാരക്ടർ സോറി ടേർണറി ഓപ്പറേറ്റർ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ പെയറിനാണ് എന്ത് പറയുക, കണ്ടീഷണൽ ഓപ്പറേറ്റർ എന്ന് പറയാം. അത് നമ്മൾ എക്സ്പ്രഷൻ ആക്കി പറയുമ്പോൾ എക്സ്പ്രഷൻ 1, എക്സ്പ്രഷൻ 2, എക്സ്പ്രഷൻ 3. ഇപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റാണെന്ത്, കണ്ടീഷണൽ ഓപ്പറേറ്ററിൻ്റെ ജനറൽ ഫോം. നമ്മളൊരു എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, നമ്മൾ എക്ക് വാല്യൂ 10 കൊടുത്ത്, ബിക്ക് വാല്യൂ 15 കൊടുത്ത്, അപ്പോൾ നമുക്കറിയാം ഇതിലേത്, ഇപ്പം നമ്മളിപ്പോൾ ഇതിൽ മാക്സിമം അല്ലെങ്കിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് വാല്യൂ കാണാൻ നോക്കുക. അപ്പോൾ ഇതിലേതായിരിക്കും ഗ്രേറ്റസ്റ്റ്, നമുക്കറിയാം ബി ഈക്വൽ ടു 15 ആയിരിക്കും ഗ്രേറ്റസ്റ്റ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇഫ് വെച്ച് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, അല്ല വൈലൊക്കെ വെച്ച് അങ്ങനെ വേറെ ഏത് ലൂപ്പ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ അത് ഏറ്റവും സിമ്പിളായിട്ട് കുറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിച്ച് ചെക്ക് ചെയ്യാനാണ് കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉപയോഗിക്കുന്നത്. ഒരു വാല്യൂ ഗ്രേറ്റർ ആണോ അല്ലെങ്കിൽ നോക്കാം, നമുക്ക് എന്ത് ചെയ്യാം ഇഫ് വെച്ചാണ് അധികം നോക്കുക. ഈ ഫെൽസിൽ ഇട്ടിട്ടാണ് എന്ത് ചെയ്യുക, കണ്ട് ഈ ഒരു വാല്യൂ ഗ്രേറ്റർ ആണോ അല്ലേ നോക്കുക. അപ്പോൾ നമ്മൾ കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉപയോഗിക്കുന്ന സുഖം എന്ന് പറഞ്ഞാൽ, കണ്ടീഷണൽ ഓപ്പറേറ്ററിൽ ഫസ്റ്റത്തെ എക്സ്പ്രഷൻ എഴുതിയും, ഫസ്റ്റ് എക്സ്പ്രഷൻ ആണെന്ത് ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് എഴുതി, രണ്ടാമത്തത് ഒരു ക്വസ്റ്റ്യൻ മാർക്കിട്ട്, പിന്നെ എ എഴുതി കോളൺ ഇട്ട്, ബി അവസാനത്തെ സെമി കോളൺ, അങ്ങനെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റിലും സെമി കോളൺ പോലെ. അപ്പം ഇവിടെ എന്താ, എങ്ങനെയാണ് ഓപ്പറേഷൻ പെർഫോം ചെയ്യുക എന്നാൽ, ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കും. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ട്രൂ ആണെങ്കിൽ, ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ട്രൂ ആണെങ്കിൽ എയിലെ വാല്യൂ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണോ അത് എക്സിക്യൂട്ട് ചെയ്യും. അത് ഫാൾസ് ആയി കഴിഞ്ഞാൽ ബിയുടെ സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും എക്സിക്യൂട്ട് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം, ഫസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് എടുക്കുക എ, എ ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ നമ്മുടെ വാല്യൂ ഇട്ട് നോക്കാം, എൻ്റെ കറസ്പോണ്ടിങ് വാല്യൂ എത്രയാണ്, 10 ആണ്. ബീൻ്റെ കറസ്പോണ്ടിങ് വാല്യൂ എത്രയാണ്, 15 ആണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ, അല്ല, കാരണം 10 വലുതാണെന്ത് 15. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയായിരുന്നെങ്കിൽ എയിലേക്ക് പോയിന്, ഇതിപ്പം തെറ്റായതുകൊണ്ട് ബിയിലേക്ക് പോകും. അപ്പം എന്താണ് ബീൻ്റെ വാല്യൂ 15, അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ. അപ്പം അതാണെന്ത് മാക്സിമം വാല്യൂ അല്ലേ, കാരണം ഈ ഒരു കണ്ടീഷൻ ശരിയാണെങ്കിൽ എയാണ് എക്സിക്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബി ആണ് എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ബി ആണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, കാരണം ആ കണ്ടീഷൻ തെറ്റാണ്. അപ്പോൾ ആദ്യത്തെ കണ്ടീഷൻ ശരിയായിരുന്നെങ്കിൽ എ എക്സിക്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ ബി എക്സിക്യൂട്ട് ചെയ്യും. നമുക്ക്